മുതലപ്പൊഴി അത് അഴിയല്ല. മരണങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അച്ഛനാണ് മരിച്ചത്. അന്നത്തെ ദിവസം ഞാൻ പഠിക്കില്ലായിരുന്നു. അന്ന് അതിനു വേണ്ടി ഒരു സമരത്തിന് ഞാൻ പോയിട്ടുണ്ട്. ഇത് മുതലപ്പൊഴിയല്ല, മരണപ്പൊഴിയാണ്. അഞ്ചുതെങ്ങ് തീരത്തെ ഞാറത്തുപറമ്പിൽ വീട്ടിൽ ഡാളി 4 കൊല്ലം മുമ്പ് വള്ളം മറിഞ്ഞു മരിച്ച ഭർത്താവ് പസ്കാസിന്റെ ചിത്രം മടിയിൽ ചേർത്ത് വെച്ച് അലമുറയിട്ടപ്പോൾ തീരത്തെ കടലിനൊരു പദം വന്നു. ഒരു നിമിഷം കടലാകെ ഒരു നിശബ്ദത. കടൽ ഇങ്ങനെയാണ്, തിരമാലകളുടെ അലകൾക്ക് ഒരു ഇടവേളയുണ്ട്. അതിന് മുകളിലേക്കാണ് ഡാളിയുടെ അലമുറ ഉയർന്നത്. പതിവ് പോലെ കടലിൽ പോയ പസ്കാസ് അന്ന് വന്നില്ല. ഒഴിമുഖത്ത് തിരയിൽപ്പെട്ട് വള്ളം മറിഞ്ഞതാണ്. നല്ലതുപോലെ നീന്താനറിയാവുന്ന പസ്കാസിനെ തിരച്ചുഴി കുറച്ചുനേരം പിടിച്ചുവെച്ചു. പസ്കാസിന്റെ ചിത്രത്തിൽ നോക്കി ഡോളി പറയുകയാണ്. പള്ളിയിൽ പോയിക്കേണ്ട വെള്ളം പോകാൻ ഞായറാഴ്ച വെള്ളം ഇറക്കി 4 പേരായിട്ട് പോയി. 2 പേര് നീന്തി വന്ന് 2 പേരെ കടലടിച്ച് അപ്പോഴെ തന്നെ കൊണ്ടുപോയി 2 പേരെയും പിടിച്ച് ആളുകളെ കര കൊണ്ടുവന്നു. ജീവനോടെ കര കൊണ്ടുവന്നു. ആശുപത്രി ചെറിയ കഴിച്ച് വന്നപ്പോൾ 2 പേരും മരിച്ചു. തലയ്ക്കൊക്കെ അടി കിട്ടിയാണ് അവർ പോയത് കടലില്ല. മുതലപ്പൊഴി തീർക്കുന്ന മരണക്കെണി അഞ്ചുതെങ്ങ് പ്രദേശത്തെ കരുത്തന്മാരായ മീൻപിടുത്തക്കാരെ മരണക്കയത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. മരണങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആർബർ വന്നാണ് ഞങ്ങൾക്ക് ഇവിടെ ദോഷം. വലിയ കല്ലിട്ടത് സർക്കാരിന്റെ നിയമമാണ്. ഈ ആർബർ ഇട്ടത് ഇതാണ് ഞങ്ങൾക്ക് ഇപ്പോഴും വേണ്ട. അത് ഇട്ട കല്ലിന് ഞങ്ങൾക്ക് അഴിച്ചു മാറ്റി തന്നാൽ ഈ മരണം ഒന്നും അടുക്കൂല. ഇത്രയും മരണം മുനിയാന്നൊരെണ്ണം മരിച്ച അതിന് പോരാണ് കല്ലിൻ്റെ ഇടയിലിരുന്ന ആ വർക്കലയുള്ള ഒരു മനുഷ്യനും. അപ്പം ഇങ്ങനെ ഒരുപാട് നിരന്തരം ഈ വർഷകാലത്ത് ഒരുപാട് മരണങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് വേണ്ട. ഈ കല്ലെടുത്ത് മാറ്റി തന്നാൽ മതി. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ 6 മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ കടലപകടത്തിൽ മരണമടഞ്ഞത്. മൺസൂൺ കാലത്ത് കടലപകടങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ തീരത്ത് നോക്കി നിൽക്കുന്ന അകലത്തിൽ വള്ളം കവിഴ്ന്ന് മത്സ്യത്തൊഴിലാളികൾ മരിക്കുന്ന ദയനീയമായ അവസ്ഥയാണ് ഇവിടെയുള്ളത്. അവിടെ മുതലപ്പൊഴി കുഴപ്പം. മുതലപ്പൊഴി കല്ല് ഇട്ടത് ശരിയല്ല. ഇപ്പോൾ 4 ആളല്ല 10-50 ആൾക്കാർ പോയിട്ടുണ്ട്. അത് ഒറ്റ വലിച്ചാൽ തന്നെ ഞങ്ങൾ അന്നും പറഞ്ഞ് കലക്ടർ വന്നപ്പോഴും തമിഴ് കലക്ടർ വന്നപ്പോഴും ഞങ്ങൾ അവിടെ സംസാരിച്ചു. കലക്ടറിൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് കാശ് വേണ്ട, ഞങ്ങൾക്ക് ഈ മുതലപ്പൊഴി ഒന്ന് ശരിയാക്കി തരാം. ഞങ്ങളുടെ കൊച്ചു മക്കളൊക്കെ ഉണ്ട്, അവർ പോയി തീർന്നാൽ ഇപ്പോഴും തന്നെ 4 കൊച്ചുങ്ങളാണ് ഇപ്പോഴും നീന്തി വരാം. അവർക്ക് ഇവിടെ കടലിൽ ഇവിടെ പോയാൽ അവർ നീന്തി കര വരും. പക്ഷെ അവിടെ പോയാൽ നീന്തി വരാൻ പറ്റില്ല. ഒരൊറ്റ വലിയോടെ നേരെ കല്ലിൻ്റെ ഇടയിൽ പോകും ആൾക്കാർ. അങ്ങനത്തെ പൊഴിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പൊഴി സംബന്ധിച്ചാണ് ഞങ്ങളുടെ മക്കളും ഭർത്താക്കന്മാരും പോണത്. അപ്പോൾ പിന്നെ 10-15 ജടം നമ്മളെ ഈ 5 എങ്ങനെ പോയിട്ടുണ്ട്. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ കടലിന്റെ സ്വഭാവം തന്നെ മാറിയിട്ടുണ്ട്. മുതലപ്പൊഴി വന്നതിന് ശേഷമാണ് ഈ മാറ്റം. പ്രവചനാതീതമായ തിരമാലകൾ പൊടുന്നനെ രൂപപ്പെടുന്നു. അതിനെ അതിജീവിക്കുവാൻ തന്നെ കഴിയുന്നില്ല. ഞാൻ 50 രൂപയ്ക്ക് 5 തെങ്ങ് പള്ളി തൂത്ത് ജോലി ചെയ്താണ് എൻ്റെ മക്കളെ വളർത്തിയത്. 3 ആൺപിള്ളേരാണ്. 3 പേരും ഈ ഭയം കാരണം കടലിൽ പോണില്ല. മുതലപ്പൊഴി അഴിയായി അന്ന് മുതൽ കടലിന് മത്സ്യത്തൊഴിലിന് വേണ്ടി എൻ്റെ 3 ആൺമക്കളെ പോകണില്ല. ഞങ്ങൾക്ക് വേറെ തൊഴിലില്ല. മുതലപ്പൊഴി കുഴപ്പമായ അന്ന് മുതൽ അത് അഴിയാതെ അഴിയല്ല. അത് ജനങ്ങളെ കൊല്ലുന്ന ഒരു കൊലപാതക സ്ഥലം. അത് മുതലപ്പൊഴി അത് അഴിയല്ല, അത് കൊലപാതക സ്ഥലമാണ്. അതുകൊണ്ട് ഭയന്ന് മക്കളൊന്നും ജോലിക്ക് പോണില്ല, തൊഴിലില്ല. കടലപകടത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട 71-കാരനായ സ്റ്റീഫൻ പറയും. ഓടി വരുമ്പോഴത്തേക്കും വള്ളം കവിഞ്ഞു. കവിഞ്ഞതോടെ ആളൊക്കെ തിക്കാൻ പഠിക്കൊക്കെ നീന്തിയപ്പോൾ കര വന്നവർ പോയി. ഇത് തന്നെ സംഭവം നടന്നു. മുതലപ്പൊഴി അഴിയാക്കി ചെവിനാക്കിയാലേ ഈ ആൾക്കാർ ചാവാതിരിക്കുള്ളൂ. അതാക്കണം, എങ്കിലേ ശരിയാകത്തുള്ളൂ. അല്ലാതെ ഒരു രക്ഷയും ഇവിടെ കിട്ടൂല. എല്ലാം മരണം തന്നെയായിരിക്കും. ഒരു ദിവസം കൂടും, ഒരു ദിവസം കുറയും. ഇങ്ങനെയൊക്കെ ഇങ്ങ് അറ്റം വരെ ഉണ്ട്, അങ്ങ് അറ്റം വരെ കിടന്നു. കടൽ അങ്ങോട്ടാണ് കിടന്നത്. ഇപ്പോൾ കടലിന് ആഗ്രഹം കൊണ്ട് ഇങ്ങോട്ട് കയറി. നിങ്ങൾ വെറും വെള്ളമാണോ വന്നത്? ഒരു വെള്ളം മുമ്പേ അണച്ച്, ഒരു വെള്ളം പിറവിന് വന്നു. പിറവിന് വന്ന വെള്ളത്തിലാണ് ഞങ്ങൾ 6 ആളുള്ളത്. അതിലാണ് 3 ആളിപ്പോൾ പോയത്. കടലെടുത്ത് വെച്ച് അടിച്ചപ്പോൾ കവന്ന് പറഞ്ഞു. പിന്നെ നീന്താനൊന്നും പറ്റില്ല, ഭയങ്കര താവായിരുന്നു. അതുകൊണ്ട് നീന്തി വരാൻ പറ്റിയില്ല. അങ്ങനെ സംഭവിച്ചതാണ്. ജീവധനം പോലെ അന്നേരം കിട്ടി അവരെ.
അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് വന്ന് ഇടം തിരക്കി പോകണ്ടേ, ബോഡീനെ എടുക്കണമല്ലേ. സെപ്റ്റംബർ 9 പണി കഴിഞ്ഞ് 2 വള്ളങ്ങളിലായി തീരത്തേക്ക് വരികയായിരുന്നു. 5 തെങ്ങിലെ മത്സ്യത്തൊഴിലാളിയും വള്ളയുടമയുമായ അലക്സും സംഘവും. ഒരു വള്ളത്തിൽ തട്ടുമടിയും മറ്റു ഏനങ്ങളും 2 പേരും. മറ്റൊരു വള്ളത്തിൽ അലക്സ് ഉൾപ്പെടെ 4 പേരും. കരയിലേക്ക് കയറുവാൻ നിമിഷങ്ങൾ മാത്രമുള്ളപ്പോഴാണ് അലക്സ് ഉൾപ്പെടെയുള്ളവർ വന്ന വള്ളം കടല് പിടിച്ചു മറിഞ്ഞത്. തീരത്ത് കണ്ടുനിന്ന ഉറ്റവർ രക്ഷിക്കുവാനായി കടലിലേക്ക് ഇറങ്ങിയെങ്കിലും അലക്സിനെ ജീവനോട് രക്ഷിക്കാനായില്ല. എൻ്റെ അച്ഛനാണ് മരിച്ചത്. പിന്നെ ഇവിടുത്തെ 2 പേര് കൂടെ മരിച്ചിട്ടുണ്ടായിരുന്നു. കടൽ അന്നേരം വളരെ മോശമായിരുന്നു. സത്യം പറഞ്ഞാൽ അപ്പോഴല്ല, ഫുൾ ടൈം നല്ല മോശമാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, കിടക്കുന്നേ ഉള്ളൂ. ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞ്, അതുകൊണ്ട് നേരത്തെ വരുന്നെന്ന് പറഞ്ഞു കരോട്ട്. അങ്ങനെ വണ്ടി പിടിച്ചിടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് വണ്ടിയൊക്കെ പിടിച്ചിട്ട് തിരിച്ച് വന്ന വഴിയാണ് അപകടം. ആദ്യം വെള്ളം കൊണ്ട് പിടിച്ചെങ്ങനെ, രണ്ടാമത്തെ വെള്ളം വന്നപ്പോൾ മറിഞ്ഞ് മരിച്ചു. പിന്നെയും അതുപോലെ തന്നെ കടലപകടങ്ങൾ. മോസസ്, ജോസഫ് തുടങ്ങിയ മത്സ്യത്തൊഴിലാളികൾ. മകന് സുഖമില്ലാതിരുന്നപ്പോൾ പകരക്കാരനായി വള്ളത്തിൽ കയറിപ്പോയതാണ് ജോസഫ്. പിന്നെ തിരിച്ചു വന്നില്ല. തിരച്ചിലിൽ കണ്ടെത്തിയ മൃതദേഹം പരിശോധനയിൽ കോവിഡ് ബാധിതനാണെന്ന് കണ്ടതോടെ 4 ദിവസമെടുത്തു വിട്ടുകിട്ടുവാൻ. മകൻ ജോബിൻ അപ്പന്റെ ചിത്രം നോക്കി നെടുവീർപ്പിടുന്നു. അച്ഛൻ കടലിൽ പോയപ്പോൾ സംഭവിച്ചതാണ്. പണിക്ക് പോയപ്പോൾ കടൽപ്പണി അച്ഛൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ടേ കടൽപ്പണി തന്നെ. അറിഞ്ഞൂടെ, കൂടെ പോയവരാരും ഫുള്ളായിട്ടുള്ള വിവരമൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് വെള്ളം കമ്മന്ന് സംഭവിച്ചതാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനും ഇപ്പോൾ കടൽ പണിയാണ് ചെയ്യുന്നത്. 10 വരെ പഠിച്ച് പിന്നെ വീട്ടിൽ പഠിപ്പിക്കാനുള്ള ഇതില്ലാത്ത കാരണം ഞാനും പിന്നെ കടൽ പണിയിൽ ഇറങ്ങി. അച്ഛൻ പോണ വെള്ളത്തിൽ തന്നെ. അന്നത്തെ ദിവസം ഞാൻ പണിക്കുമില്ലായിരുന്നു. ഞാൻ തലേ ദിവസം വരെ പണിക്ക് പോയിരുന്നു. പിന്നെ നടുവേദന എടുത്ത് വീട്ടിൽ കിടന്നു. എന്നാണ് അച്ഛൻ പണിക്ക് പോയത്. കരയായതുകൊണ്ട് ആരോ ഒരു പയ്യൻ കണ്ട് നീന്തിപ്പോയി എടുത്ത് കൊണ്ടുവന്നു. ആശുപത്രി കൊണ്ടുപോയിട്ട് 3 ദിവസം 4 ദിവസമാണ് കിട്ടിയത്. കൊറോണ ഉണ്ടെന്ന് അവർ പറയുന്നു. വിട്ടു എല്ലാവരും പോയി സംസാരിച്ച് ഇവിടെ വിട്ടു തന്നു. ബോഡിയൊന്നും കാണാനൊന്നും ആർക്കും പറ്റിയില്ല. കാണിച്ചു പോലും തരാതെ എല്ലാവരെയും ദൂരെ കൊണ്ട് നിർത്തി വെച്ച് ആണ് അവരെ പൂത്തിയത്. അച്ഛൻ കടൽ ഷോപ്പുണ്ടെങ്കിൽ അധികമായിട്ട് പോകാത്ത ആളാണ് പണിക്ക്. ഞാൻ പോയിക്കൊണ്ടാണ് അച്ഛൻ പോകാത്തത്. ഞാൻ പോകാത്ത ദിവസമാണ് അച്ഛൻ പണിക്ക് പോയത്. ഇവിടെ ഇപ്പോൾ സ്വാഭാവികമാണ്. അതിനുവേണ്ടി ആർക്കും ഒരു ഇത് ഇല്ല, ഒന്നുമില്ല. എന്നുവെച്ചാൽ ഇപ്പോൾ ആരും കമ്മന്ന് കിട്ടിയ അരജീവനോടെ കൊണ്ടുവന്നാലും രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനുള്ള ഒരു ഇതും ഇല്ല. ആട്ടോര് തൂക്കിയെടുത്ത് വെച്ചാൽ കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. ഇപ്പോൾ പുതിയ തലമുറയെ കടലിൽ വിടുവാൻ ഞങ്ങൾക്ക് ഭയമാണ്, സ്ത്രീകൾ കൂട്ടത്തോടെ പറയുന്നു. ഒരു കാലത്ത് ഞങ്ങൾ സമരം ചെയ്ത് നേടിയതാണ് മുതലപ്പൊഴി ഹാർബർ. പക്ഷേ ഇന്ന് ഞങ്ങൾക്കിത് വേണ്ട. ഈ മരണങ്ങൾക്കെല്ലാം കാരണം മുതലപ്പൊഴി ബ്രേക്ക് വാട്ടർ ആണെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഞാൻ ഓർക്കുന്നുണ്ട് 92 ഞങ്ങൾ വളരെ ചെറുതായിരുന്നു, സെമിനാരിൽ പഠിക്കുന്നത്. അന്ന് അതിനുവേണ്ടി ഒരു സമരത്തിന് ഞാൻ പോയിട്ടുണ്ട്. അന്ന് ഒരു കുഞ്ഞിതിരെ വളരെ ഞാൻ 15-16 വയസ്സായപ്പോൾ അതിനുവേണ്ടിയുള്ള സമരത്തിന് അച്ഛന്മാരൊക്കെ ആ ഫൊറോനയിൽ അന്നിരുന്ന അച്ഛന്മാരൊക്കെ സമരമായിട്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൂടെ പോയ കാലം ഓർക്കുന്നുണ്ട്. 94 92 മുതൽ 94 വരെ കാലഘട്ടത്തിൽ മുതലപ്പൊഴി വേണമെന്നാവശ്യപ്പെടുന്നു ഇങ്ങനെ സമരങ്ങളിലൂടെ നേടിയെടുത്തതാണ്. ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ സാധാരണയുള്ള ഇവിടെയുള്ളവരാണ് പള്ളിത്തറ വലിയ വരെയുള്ളവർ ഈ കടലിൽ പോകാൻ വേണ്ടി വിഴിഞ്ഞത്തേക്ക് പോകും. അന്ന് ഇത്രത്തോളം വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാതെ ഈ വലിയ വള്ളങ്ങളെല്ലാം ലോറിയിൽ കയറ്റി കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ ഇവിടെയുള്ളവർക്ക് നീണ്ടവരെ പോകുകയെന്ന് വെച്ചാലും ദൂരം, വിഴിഞ്ഞത്ത് പോകുകയെന്ന് വെച്ചാലും ദൂരം. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയൊരു അത്യാവശ്യമായിട്ട് അവർ കണ്ട അവരുടെ മുതലപ്പൊഴി, അവരുടെ ആ പൊഴി ഒരു അഴിമുഖമാക്കി മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് വള്ളം കടലടിക്കാതെ ഓടിച്ചു കയറ്റി അവിടെ എത്താം എന്നുള്ളതായിരുന്നു അവരുടെ ചിന്ത. അതുകൊണ്ട് നമ്മളെല്ലാവരും അതൊരു ഗുഡ് കോസാണെന്ന് കണ്ടാണ് സമരം നടത്തുന്നത്. അങ്ങനെ സമരത്തിലൂടെ നേടിയെടുത്ത ഒരിത്. പക്ഷേ ഇതിൻ്റെ അശാസ്ത്രീയമായ ഇത് കാരണം ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ തുടക്കം തന്നെ ഉണ്ടാകുന്നു. കാരണം ആദ്യം അവർ പുലിമുട്ട് കെട്ടിയപ്പോൾ പുലിമുട്ടിൻ്റെ അപ്പുറത്ത് കടലടിക്കാൻ തുടങ്ങി. എന്നിട്ട് വള്ളത്തിന് പോകാൻ പറ്റാതെ മണലടിച്ചു. വീണ്ടും അവർ നീട്ടി, വീണ്ടും കടലപ്പുറത്തടിച്ചു. നീട്ടിയത് മാത്രമല്ല, അതിൻ്റെ ബ്രേക്ക് വാട്ടറുമായിട്ട് ഇങ്ങനെ കറക്കി കൊടുത്തപ്പോൾ വീണ്ടും അവിടെ മണലടിച്ചു തുടങ്ങി. അപ്പോൾ വീണ്ടും ഉപയോഗശൂന്യമായി. പിന്നെ അതിൻ്റെ മുകളിലത്തെ കല്ല് മാത്രം എടുത്ത് കളഞ്ഞിട്ട് അവർ കുറേ നീട്ടി ഇതിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാം കുറേ നീട്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് കടലിപ്പം അടിക്കുന്നത് കുറഞ്ഞു. പക്ഷേ അഴിമുഖത്ത് ഇപ്പോഴും വളരെ ശക്തമായിട്ട് ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കടലടിക്കാറുണ്ട്, മൺസൂൺ കാലഘട്ടത്തിൽ.
നമ്മൾ ആവശ്യപ്പെട്ടത് ജൂൺ ജൂലൈ ഓഗസ്റ്റിന് പണിക്ക് പോകാൻ വേണ്ടിയാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അവരവിടെ നിർബന്ധമായിട്ട് നിബന്ധന വച്ചിരിക്കുന്നു, ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ അഴിമുഖത്തൂടെ പണിക്ക് പോകാൻ പാടില്ല എന്ന്. അപ്പോൾ അതിൻ്റെ കോസ് തന്നെ നമ്മൾ ആവശ്യപ്പെട്ടത് തന്നെ അതവിടെ ഇത് ചെയ്തു. ഹാർബറിന്റെ ബ്രേക്ക് വാട്ടർ നിർമ്മാണത്തിൽ ഗുരുതരമായ പിഴവ് പറ്റിയിട്ടുണ്ടെന്ന് ശാസ്ത്രീയമായ പഠനങ്ങളിൽ കണ്ടെത്തിയതാണ്. എന്നാൽ അത് പരിഹരിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്കാണെന്ന് അടിക്കടിയുള്ള കടലപകടങ്ങൾ തെളിയിക്കുന്നു. അഴിമുഖം എന്ന് പറയുമ്പം ആൾക്കാർ വളരെ സേഫായിട്ട് എനിക്ക് തീരത്തേക്ക് വരാം എന്നുള്ളൊരു ചിന്തയാണ് അഴിമുഖം തരേണ്ടത്. പക്ഷേ ഇതങ്ങനെയല്ല തരുന്നത്. ഓരോ അഴിമുഖവും എങ്ങനെ ഈ കടൽ കൊള്ളാതെ അല്ലെങ്കിൽ പാറയിലിടിക്കാതെ ഈ ഗ്രോയിൻസിൽ തട്ടാതെ എൻ്റെ വെള്ളം കൊണ്ടുപോകാം എന്നുള്ളൊരു പേടിയോട് കൂടിയാണ് ഇപ്പോൾ എല്ലാവരും ആ അഴിമുഖത്തൂടെ ഇങ്ങനെ വെള്ളം അടിക്കുന്നത്. പിന്നെ അതുമല്ല അവിടുത്തെ ഇത് വെള്ളത്തിൻ്റെ ആഴം എടുത്തു കഴിഞ്ഞാൽ നേരത്തെ ഈ മണലടിച്ചു കഴിഞ്ഞ് അതിൻ്റെ ആഴം കുറഞ്ഞു. അതാണ് മിക്കവാറും അപകടങ്ങൾക്ക് കാരണം. അഴിമുഖത്തെ വെള്ളത്തിൻ്റെ ആഴം കുറഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞിട്ട് അദാനി ഗ്രൂപ്പിന് അത് ഏൽപ്പിച്ചിട്ട് ഇത് ഡ്രഡ്ജ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്തു. അവർ ആദ്യത്തെ പ്രാവശ്യം ഡ്രഡ്ജ് ചെയ്തപ്പോൾ ഏതാണ്ട് 8 മീറ്റർ ആഴമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സ്വാഭാവികമായിട്ട് സംഭവിച്ചത് ഈ ആഴം നഷ്ടപ്പെട്ടു. ഒരു മൺസൂൺ കഴിഞ്ഞ ഉടനെ അതിൻ്റെ അകത്ത് വെള്ളം അടിഞ്ഞു, മണലടിഞ്ഞു. പിന്നെ ഈ ബോട്ടിന് അത് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഒരു തിര പൊങ്ങുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇവരുടെ വെള്ളം മണലിടിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നന്നായിട്ട് അത് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അപകടങ്ങൾ ഒരുപാടായി. എനിക്കൊന്ന് ഈ വർഷം തന്നെ ഏതാണ്ട് 10-ൽ കുറയാതെ അപകടങ്ങൾ അവിടെ സംഭവിച്ചിട്ട്, ഏകദേശം 10 അടുപ്പിച്ച അപകടങ്ങൾ അവിടെ അപകടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. ഒത്തിരിയേറെ ഏറ്റിനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബോട്ട് തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഒത്തിരിയേറെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ മുതലപ്പുഴ കേന്ദ്രീകരിച്ചുള്ള പ്രധാനപ്പെട്ട കാരണം. ഇരുവശത്തെയും പുലിമുട്ടുകൾ ദീർഘിപ്പിക്കുന്ന നിർദ്ദേശവും പൂന ആസ്ഥാനമാക്കിയുള്ള കേന്ദ്ര ഏജൻസി നിർദ്ദേശിച്ചിരുന്നു. അദാനിയുടെ സൗകര്യാർത്ഥം ട്രഡ്ജിംഗ് നടത്തിയിരുന്നു. അവരുടെ ടഗുകൾക്ക് തീരത്തു നിന്നും പാറകൾ കയറ്റി പോകുവാനാണ് അവർ ട്രഡ്ജിംഗ് നടത്തുന്നത്. ഈ മണലടിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് മാറിയപ്പോൾ അവരുടെ ഈ എഗ്രിമെൻറ്റിൽ തന്നെ ഉണ്ടായിരുന്നു, MOUവിൽ തന്നെ ഇവർ ഒപ്പിട്ട MOUവിൽ തന്നെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞത് അഴിമുഖം കിട്ടും, പക്ഷേ ഈ എല്ലാ വർഷവും ഇവിടെ നിന്ന് അഴിമുഖത്തടിയുന്ന മണൽ ട്രാൻസ്പോർട്ടേഷൻ നടത്തണം. കാരണം ഒരു നാച്ചുറൽ സെഡിമെൻറ്റ് ട്രാൻസ്പോർട്ടേഷൻ നമ്മുടെ തീരങ്ങളിൽ നടക്കുന്നുണ്ട്. പുലിമുട്ട് കെട്ടി മണലിൻ്റെ ഒഴുക്ക് തടഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും തെക്കുവശത്തുള്ള മണലെല്ലാം കൂടെ വന്ന് ഈ തെക്കുവശത്ത് അടിയും. പെരുമാതുറ ഇപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ ഏറെ ബീച്ച് കിട്ടി. ഈ ബീച്ച് മണലിൻ്റെ യഥേഷ്ടം ഒഴുക്കുണ്ടായിരുന്നുവെങ്കിൽ എല്ലായിടത്തും ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പോകുന്ന മണൽ തിരികെ കയറേണ്ടത് സെപ്റ്റംബർ മുതലുള്ള മെയ് വരെയുള്ള മാസങ്ങളിലാണ്. പക്ഷേ അത് നടക്കുന്നില്ല ഇവിടെ. കാരണം പോകുന്ന മണൽ തിരികെ വരാതിരിക്കുമ്പോൾ ഒരു വശത്ത് മണലെല്ലാം എടുത്തു പോവുകയും മറുവശത്ത് ശേഖരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് ഇവിടുത്തെ ഈ മുതലപ്പുഴ കേന്ദ്രീകരിച്ച തീരശോഷണത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നിരന്തരം മണ്ണ് വീണ് നിറയുന്ന പുഴയിൽ മത്സ്യം നിറച്ചു വരുന്ന വള്ളങ്ങൾ, പൊടുന്നനെ രൂപപ്പെടുന്ന വൻതിരകൾ വള്ളങ്ങളെയും ജീവനുകളെയും കവർന്നെടുക്കുന്നത് തടയുവാൻ ഇതുകൊണ്ടാവില്ല. കടൽ വന്ന് ബാക്കിൽ വന്ന് അടിച്ച് വള്ളം ഇറങ്ങി വന്നപ്പോൾ താഴോട്ട് വീഴിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ 3 ആൾ ഈ സൈഡ്, ഞാൻ അപ്പുറത്തായിരുന്നു. വെള്ളം കമന്ന് ഒരാളിനെ കാണാനില്ലാതെയായി. ഞങ്ങൾ 3 കരമായിരുന്നു. ഒരു എഞ്ചിന് പോയി. വെള്ളത്തിൻ്റെ പാട്ടുകളുണ്ട്. പിന്നെ ഒരാൾ മരിക്കുകയായിരുന്നു. ഒരു വല കാണാനില്ല. പിന്നെ അതിനെനിക്ക് ഓർമ്മ ഉണ്ട്. ഇവർ പറഞ്ഞാൽ എനിക്ക് അറിയാവുള്ളൂ ഈ കാര്യങ്ങൾ. ഞങ്ങൾ എഞ്ചിന് നോക്കി, എഞ്ചിന് കിട്ടിയില്ലായിരുന്നു. കടലേ പിന്നെ ചുരുട്ടി എടുത്തുകൊണ്ട് ഞാൻ കൊണ്ടുവരിക. കടൽ ഇറയോട്ടെ ഞങ്ങൾ വന്നപ്പോഴേ കടലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചത്. മീനുണ്ടായിരുന്നു. മീനും കൊണ്ട് വന്നപ്പോൾ വെള്ളം ഇങ്ങനെ ഓട്ടിച്ച് ഇറക്കിയപ്പോഴേ ഇറങ്ങുന്നില്ലായിരുന്നു. ലോഡായിരുന്നുകൊണ്ട് പിടിച്ച് വെക്കുകയായിരുന്നു. അങ്ങനെ ഇറങ്ങാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെയാണ് സംഭവിച്ചത്. ഇവിടെ നഷ്ടമുണ്ടവന്, ഒരുപാട് നഷ്ടങ്ങളുണ്ട്. കമ്പ്യൂട്ടർ